നമസ്കാരം. ഞാൻ ഡോക്ടർ സായിജി. വീണ്ടും ഒരിക്കൽ കൂടി ഡോക്ടർ സായിജി ടോക്സിലേക്ക് സ്വാഗതം. തൻ്റെ കുഞ്ഞൊന്ന് ചുമച്ചു. ഉടൻ തന്നെ അസ്വസ്ഥരാകുന്ന ഒരുപാട് രക്ഷാകർത്താക്കളെ നമ്മൾ ചുറ്റിനും കാണാറുണ്ട്. കുഞ്ഞ് ചുമയ്ക്കാനേ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടിയുള്ള രക്ഷാകർത്താക്കൾ, അല്ലെങ്കിൽ ഒന്ന് ചുമച്ചു കഴിഞ്ഞാൽ അതെന്തോ വലിയൊരു പ്രശ്നമായി കണക്കാക്കുന്ന രക്ഷാകർത്താക്കൾ. എൻ്റെ അനുഭവത്തിൽ ഞാനത് കൂടുതലായി കണ്ടുവരുന്നത് ഒരുപക്ഷെ കൂടുതലായിട്ടും ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഭർത്താക്കന്മാരുടെ ഭാര്യമാരിലാണ്. അവർ സ്വാഭാവികമായ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാകുന്നു. ഒരുപക്ഷെ രാത്രി കുഞ്ഞ് ചുമച്ചാൽ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചുമ കൂടിപ്പോയാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് വളരെ അസ്വസ്ഥരാവാറുണ്ട്. അപ്പോഴും പലപ്പോഴും അവരോടൊക്കെ നമ്മൾ പറഞ്ഞയക്കുന്ന ഒരു മറുപടിയുണ്ട്. ചുമ എന്ന് പറയുന്നത് സ്വാഭാവികമായ ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ പ്രവർത്തനമാണ്. ശരീരത്തിന് ആവശ്യമില്ലാത്ത തരത്തിലുള്ള ഏതെങ്കിലും വസ്തുക്കളുണ്ട് എങ്കിൽ അതിനെ പുറന്തള്ളുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ശരീരം തന്നെ ചെയ്യുന്ന ഒരു പ്രക്രിയയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഒരു പരിധിവരെ ചെറിയ പനിയുടെ കാര്യങ്ങളും. അധികരിച്ച പനി ഒരുപക്ഷെ തീർച്ചയായും ഫിറ്റ്സ് പലപ്പോഴും ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ലെങ്കിൽ പോലും ചെറിയൊരു പനിയെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ ചെറിയൊരു പനി ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വളരെയധികം, അല്ലെങ്കിൽ സാധാരണ ജലദോഷം വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു പനി ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വളരെ വ്യാകുലരാകുന്ന രക്ഷാകർത്താക്കളുണ്ട്. കാര്യത്തിലോട്ട് വരാം. ചുമ മരുന്ന്, അതായത് കഫ് സിറപ്പ് കുടിച്ച് ഇന്ത്യയിൽ ഏകദേശം വടക്ക് സംസ്ഥാനങ്ങൾ, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഏകദേശം 15ഓളം മരണം, കൂടുതലും മധ്യപ്രദേശാണ്, കുട്ടികൾ മരിച്ചു എന്നുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. വളരെ ദുഃഖകരമായൊരു വാർത്തയാണ്. തമിഴ്നാടിൻ്റെ ഒരു പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഏതോ ഒരു കമ്പനിയിൽ തയ്യാറാക്കിയ കഫ് സിറപ്പ് കുടിച്ചാണ് ആ കുട്ടികൾ മരണം സംഭവിച്ചത്, അല്ലെങ്കിൽ മരണം സ്ഥിരീകരിച്ചത് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും യാതൊരു കാരണവശാലും കഫ് സിറപ്പ് കൊടുക്കേണ്ട കാര്യമേ ഇല്ല എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്താണ് പ്രശ്നം? എവിടെയാണ് പ്രശ്നം? സിറപ്പ് കുടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് മരണം സംഭവിക്കുന്നത്? സ്വാഭാവികമായും ഈ കഫ് സിറപ്പുകളിൽ അടങ്ങിയിരിക്കുന്ന DEG അല്ലെങ്കിൽ ഡൈഎത്തിലൈൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന ഒരു ഘടകമാണ് മാരകമായ ഒരു രോഗം ഉണ്ടാക്കുന്നത്. അതായത് ഈ ഡൈഎത്തിലൈൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന വിഷാംശം തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു വിഷപദാർത്ഥം യഥാർത്ഥത്തിൽ കുട്ടികളുടെ കിഡ്നിയെ സാരമായി ബാധിക്കുകയും അങ്ങനെ കിഡ്നി ഫെയില്യൂർ വന്നാണ് പല കുട്ടികളും മരിച്ചിരിക്കുന്നത്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മുടെ നാട്ടിലെന്നല്ല, മറ്റു പല രാജ്യങ്ങളിലും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. 1937 മറ്റോ ആണെന്ന് തോന്നുന്നു, 37 US ഏകദേശം ഒരു 105ഓളം കുട്ടികളിങ്ങനെ മരണപ്പെട്ടു. അതും ഈ പറഞ്ഞ DEG അല്ലെങ്കിൽ ഡൈഎത്തിലൈൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന രാസവസ്തുവിൻ്റെ പ്രവർത്തനത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് അങ്ങനെ സംഭവിച്ചത്. പക്ഷേ US ഒന്ന് പാഠം പഠിച്ചു. അതിനുശേഷം അങ്ങനെ ഒന്നും കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഭാരതത്തിൽ 1990 കാലഘട്ടം തുടങ്ങി 2019-ലും 2022-ലും സമാനമായ സംഭവം നമ്മൾ ഹിമാചൽ പ്രദേശിലും ജമ്മു ആൻഡ് കാശ്മീരിനെ അടുപ്പിച്ചുള്ള അവിടെയൊക്കെ സംഭവിച്ചു. ഇന്നും ഹിമാചൽ പ്രദേശത്ത് സംഭവിച്ചിരിക്കുന്ന അതിന് ഉത്തരവാദികളായ ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനിക്കാർ ജാമ്യത്തിൽ ഇറങ്ങിയതേ ഉള്ളൂ, അല്ലെങ്കിൽ പരോളിലാണ് എന്നുള്ളതാണ് കേട്ടുവരുന്നത്. പലപ്പോഴും നിയമത്തിൻ്റെ ചില ലൂപ്പ് ഹോൾ വച്ചിട്ടാണ് ഇത്തരം ആൾക്കാർ രക്ഷപ്പെടാൻ തയ്യാറാകുന്നത്. കാരണം ശരിക്കും ഒരു ടോക്സിസ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം ഈ കഫ് സിറപ്പുകളെല്ലാം വിപണിയിൽ ഇറക്കുവാൻ എന്നുള്ളതുണ്ട്. പക്ഷേ പലപ്പോഴും വിപണിയിൽ ഇറക്കുമ്പോൾ ഇവർ ആദ്യം പറയുന്നത് നമ്മൾ ഈ ടോക്സിക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, ആ ടെസ്റ്റുകളിൽ ഇതിന് മറ്റു ദോഷങ്ങളൊന്നും കണ്ടിട്ടില്ല, അങ്ങനെ കാണാത്തത് കൊണ്ട് തന്നെ അതിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ള രീതിക്ക് പറയുകയും പിന്നെ നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ നുലാമാലകൾ കൂടി അത് കടന്നു പോകുമ്പോൾ വളരെ സമയം വരികയും നമ്മൾ ആ സമയം കൊണ്ട് തന്നെ അധികം വളരെ വില കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതൊരു നിസ്സാരമായ സംഭവമായി നമുക്ക് കണക്കാക്കാനാവില്ല. ഒന്നും അറിഞ്ഞുകൂടാത്ത അല്ലെങ്കിൽ ഒന്നും അറിയാൻ വയ്യാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ, രക്ഷാകർത്താക്കൾ ഓമനിച്ച് വളർത്തുന്ന പിഞ്ചു കുട്ടികൾക്ക് അവരുടെ ഒരു അസുഖം മാറാൻ വേണ്ടി ഒരു സിറപ്പ് വാങ്ങി കൊടുക്കുമ്പോൾ എന്തുമാത്രം ഒരു മരണത്തിലോട്ടൊക്കെ തള്ളിവിടുക സ്ഥിതിവിശേഷമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പേപ്പട്ടി കടിച്ചതിന് ശേഷം ഫലപ്രദമായി വരാതെ മരണപ്പെട്ട ആ ആൾക്കാരെയും കൂടെ സത്യത്തിൽ ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കുകയാണ് ചെയ്തു പോകുന്നത്. അത് അവരുടെ ഒരു വിധി വൈപരീത്യം കൊണ്ട് അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. ഒരു യഥാസമയം വാക്സിനേഷൻ എടുത്തിട്ട് പോലും അവർക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു അവസ്ഥയിലോട്ട് പോകുമ്പോൾ നമ്മുടെ സംവിധാനങ്ങളിൽ അല്ലെങ്കിൽ സിസ്റ്റത്തിന് എവിടെയൊക്കെ എന്തൊക്കെ തകരാറുകളുണ്ട് എന്നുള്ളതാണ് വളരെ വസ്തുനിഷ്ഠമായ ഒരു കാര്യം. ഇതിനു മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കയറ്റി അയച്ച മരുന്നിൻ്റെ ഫലമായി, നമ്മൾ കയറ്റി അയച്ച കഫ് സിറപ്പിൻ്റെ ഒരു ഫലമാറ്റ്, അത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഉസ്ബെക്കിസ്ഥാനും പനാമ പോലുള്ള സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. ഉസ്ബെക്കിസ്ഥാനും ഗാംബിയ എന്നുള്ള സ്ഥലങ്ങളിൽ നമ്മളെ കയറ്റി അയച്ചിരിക്കുന്ന സിറപ്പ് കാരണം അവിടെ ഒരുപാട് കുട്ടികൾ മരണപ്പെടേണ്ടി വന്നിരുന്നു എന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഒരു മുന്നറിയിപ്പ് തന്നതായി നമുക്കറിയാമെന്നുള്ളതാണ്. എന്നിരുന്നാലും ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഈ സംവിധാനങ്ങളൊക്കെ നമുക്ക് തിരുത്തിയെടുക്കപ്പെടാൻ കുറച്ച് സമയമെടുക്കുമെന്നുള്ളതാണ്. എന്താണ് സംഭവിക്കുന്നത്? സാധാരണ കഫ് സിറപ്പുകളിൽ ആഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ചേർത്ത് വരുന്ന ഒരു സാധനമാണ് ഗ്ലിസറിൻ അല്ലെങ്കിൽ ഗ്ലൈക്കോൾ എന്ന് പറയുന്നത്. പക്ഷേ ഇത് നിലവാരം കുറഞ്ഞ ഗ്ലിസറിൻ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വ്യക്തമായ പരിശോധനയും അല്ലെങ്കിൽ അതിൻ്റെ ഗുണമേന്മ തിരിച്ചറിയാതെ ഉള്ള രീതിക്ക് വില കുറഞ്ഞതും ഈ സാധനങ്ങൾ അതൊരു കളർലെസ് ആണ്, ഓർഡർലെസ് മണമില്ലാത്ത എന്നാൽ ഉള്ള ഈ വസ്തു ആഡ് ചെയ്ത് വരുമ്പോഴാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ DEG എന്നുള്ള ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന ഇതായി പരിണമിക്കുന്നത്. അതുതന്നെ നമുക്ക് നമ്മുടെ കുട്ടികളുടെ കിഡ്നിയൊക്കെ സാരമായി ബാധിക്കുകയും ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഇനി പറഞ്ഞു വരുന്നത് ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചു. എന്തിനാണ് കഫ് സിറപ്പ്? എപ്പോഴാണ് കഫ് സിറപ്പ്? പലപ്പോഴും നമ്മുടെ ആവശ്യമില്ലാതെ തന്നെ ചുമയ്ക്ക് ഒരു ഡോക്ടറുടെ കുറിപ്പടി കണ്ടിട്ട് അതുപോലെ ചെന്ന് കഫ് സിറപ്പ് വാങ്ങിക്കൊടുക്കുന്ന ഒരുപാട് അവസ്ഥകളുണ്ട്. പലപ്പോഴും പലപ്പോൾ ഡോക്ടർമാരും ചെയ്യുന്നത് കഫ് എക്സ്പെക്ട്രൻറ്റും ഉണ്ട്, കഫ് സപ്രസൻറ്റും ഉണ്ട്. ചില സാധാരണ രീതിക്കുള്ള വരണ്ട ചുമ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അങ്ങനെയുള്ള ചുമയ്ക്കൊക്കെ സാധാരണ കഫ് സപ്രസൻ്റാണ്, അതങ്ങനെ കൊടുത്താൽ മതി. അങ്ങനെയുള്ള സിറപ്പുകളാണ് തരുന്നത്. പക്ഷേ ഈ എക്സ്പെക്ട്രൻറ്റ് എന്നുള്ള തരത്തിലുള്ള ചില ചുമ മരുന്നുകൾ കൊടുക്കുമ്പോൾ തുടക്കത്തിൽ ചുമയുടെ ഒരവസ്ഥ കൂടുന്നതായി നമ്മൾ കണ്ടുവരുന്നു. അത് തീർച്ചയായും കഫമുള്ള ചുമയ്ക്ക് കഫം കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കിയതിന് ശേഷം അത് ശരീരം പുറത്തള്ളുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ കഫ് എക്സ്പെക്ട്രൻറ്റ് കൊടുക്കുന്നത്. പലപ്പോഴും ഈ പഴയ കുറിപ്പടികൾ വെച്ചിട്ട് നമ്മൾ തന്നെ സ്വയം മരുന്ന് തിരഞ്ഞെടുക്കുകയും ഏത് സിറപ്പാണ് എന്നുള്ളത് അവനവൻ തന്നെ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഇത് പ്രശ്നമാണ് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴും ഇതിനും സിറപ്പിൻ്റെയോ അല്ലെങ്കിൽ ഇത്തരം മരുന്നുകളുടെ പോലും ആവശ്യമില്ലാതെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് വളരെ നല്ല രീതിക്ക്. ആദ്യം ഇങ്ങനെ ഒരു ചുമ വരുമ്പോൾ ഇപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ ഒരുപാട് കുട്ടികളിൽ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ആണ്. കോവിഡിന് ശേഷം വ്യക്തമായി നമ്മൾ കണ്ടുവരുന്ന ഒരു സംവിധാനമാണ് കൂടെയാണത്. ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ മുൻകാലങ്ങളിൽ നമ്മളൊരു ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു കുട്ടിക്ക് ആൻറ്റിബയോട്ടിക് കഴിഞ്ഞാൽ മിനിമം ഒരു 4-5 മാസം ആ കുട്ടിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കണം എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് കൊടുത്തിരുന്നാൽ പോലും അധികം താമസിയാതെ തന്നെ വീണ്ടും അടുത്തൊരു ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന വീണ്ടും ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട സാഹചര്യം വരുന്നു. അപ്പോൾ നമ്മൾ എന്ത് തന്നെയാണെങ്കിൽ ഏതാണോ കൂടുതലായി ഇങ്ങനെ അമിതമായി ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ചെയ്തു വരുന്നു അതിനെ റെസിസ്റ്റൻസ്, അതിനെ രോഗാണുക്കൾക്ക് അതിനെ പ്രതിരോധിക്കുവാനുള്ള ശേഷി കൂടുന്നു എന്നുള്ളതാണ് ഒരു വർദ്ധിത വീര്യം. അപ്പോൾ ഏതിനും സത്യത്തിൽ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ 1-2 പ്രാവശ്യം ചുമച്ചാൽ ഉടനെ തന്നെ ചുമ അല്ലെങ്കിൽ കഫ് സിറപ്പുകൾ എന്തെങ്കിലും കൊടുത്ത് ആ ചുമ നിർത്തുന്നതിന് മുമ്പ് നമുക്ക് മറ്റ് എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിക്കാം, ആലോചിക്കാം എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു സിസ്റ്റത്തിനകത്ത് ചെന്ന് മരുന്ന് കഴിക്കാം, അല്ലെങ്കിൽ ആ മറ്റ് മരുന്ന് കഴിക്കുന്നതിന് മുമ്പായി എനിക്ക് പറയാനുള്ളത് നമുക്ക് വളരെ ലഘുവായി തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് സ്വാഭാവികമായും ഒരു സ്പൂൺ ഇഞ്ചി നീരും അതിനോടൊപ്പം തേനും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ ചുമയ്ക്ക് വളരെ ഫലപ്രദമായ പലരും കണ്ടുവരുന്നുണ്ട്. നാട്ടിലെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് തുളസി നീരും തേനും കൂടെ ചേർത്ത് കൊടുക്കുക എന്നുള്ളത്. ഇനി ഒരു 1/4 ഗ്ലാസ് പാലിനകത്ത് 1/4 സ്പൂൺ ടർമറിക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാലും ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് ചുമയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാവുമെന്നുള്ളതാണ്. എന്തിനേറെ ഉപരിയായിട്ട് നമ്മുടെ ചെറിയ ഉള്ളി തന്നെ തീയിലൊന്ന് വെച്ച് വാട്ടി ഒന്നെടുത്ത് ചൂടാക്കി എടുത്തതിന് ശേഷം അത്
ചതച്ച് അതിൻ്റെ നീര് നമ്മുടെ ഇഞ്ചി, ഒരല്പം ഇഞ്ചി നീരുണ്ടെങ്കിൽ അതിനോടൊപ്പം, അല്ലെങ്കിൽ അതൊന്നും വേണ്ട നമ്മുടെ തേനിനോടൊപ്പം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ചുമയ്ക്ക് ആശ്വാസം കിട്ടുമെന്നുള്ളത് നമ്മൾ സാധാരണ രീതിക്കുള്ള ചുമ. ഞാൻ ഇതൊക്കെ പറയുകയാണെങ്കിലും പലതരത്തിൽ ആസ്മ കൊണ്ടുള്ള ചുമ, അല്ലെങ്കിൽ ക്രോണിക് ബ്രോങ്കൈറ്റിസ് പോലുള്ള ചുമ, അങ്ങനെയുള്ള ചുമയ്ക്ക് തീർച്ചയായും 2 ആഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ചുമയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ആ ഡോക്ടറെ കാണേണ്ടതാണ്. ഇനി ക്രോണിക്കായിട്ടുള്ള കഫുണ്ട്, നമ്മൾ അസ്വസ്ഥതപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള കുറേ കാലം കൊണ്ട് നീണ്ടു നിൽക്കുന്ന ഒരു ചുമയാണെങ്കിൽ തീർച്ചയായും അതിന് പരിശോധന വിധേയമാക്കണം. ഞാൻ ഒരുപക്ഷെ അത് ഒരു ക്യാൻസറിൻ്റെ ലക്ഷണമായേക്കാം. ഞാൻ ഇതിനിടയ്ക്കൊന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. കാരണം അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതിൻ്റെ ലിങ്ക് കൂടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ വളരെ ഇതായിട്ട് പ്ലെയിൻ വേപ്പേഴ്സ് കൊണ്ട് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ വെറും ഉപ്പ് മാത്രം, കല്ലുപ്പ് ഇട്ട് അതിൻ്റെ ഇതുകൊണ്ട് നീരാവി കൊള്ളുകയും ആവി പിടിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഈ പറയുന്ന തരത്തിലുള്ള സെക്രീഷൻസ്, കുറേ ടോക്സിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പുറത്തു പോകാനും ഒപ്പം നമ്മുടെ ഈ കഫം ഒന്ന് ലൂസാക്കി കിട്ടുവാനും ഒക്കെ സഹായിക്കുന്ന സംവിധാനങ്ങൾ നമുക്കുണ്ട്. അതുപോലെ വളരെ പ്രയോജനകരമായ ഒരു രീതിയാണ് മുരിങ്ങ ഇല. ഇലയെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷം അതിനോടൊപ്പം ആ മുരിങ്ങ ഇല നീരിൽ തേൻ ചേർത്ത് കഴിക്കുക എന്നുള്ളത് വളരെ ഫലപ്രദമായി കണ്ടുവരുന്ന സാധാ നാടൻ രീതികളായി ഇത്തരം കാര്യങ്ങൾ മാത്രം അവലംബിച്ച് മുന്നോട്ട് പോകണമെന്നോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയൊന്നും അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ എന്തിനും ഏതിനും നമ്മൾ ഈ കഫ് സിറപ്പ് കാര്യങ്ങൾ വാങ്ങി കൊടുക്കുമ്പോഴുള്ള പ്രശ്നമാണ്. നമുക്കറിയാം, സാധാ കഫ് സിറപ്പിൽ തന്നെ അതിൻ്റെ ആൻറ്റി ഹിസ്റ്റാമിൻ എന്നുള്ള രീതിക്ക് വരുമ്പോൾ അതിനകത്ത് തന്നെ ഒരു തരം സെഡേഷൻ എഫക്റ്റും പിന്നെ കോഡീൻ എന്ന് പറയുന്ന ചില കണ്ടൻറ്റുകളൊക്കെ തലകറക്കം മറ്റ് ചില സാധ്യതകൾ ഉണ്ടാക്കുന്നുണ്ട് കൊണ്ട് തന്നെയാണ് പലപ്പോഴും പല കഫ് സിറപ്പുകളുടെയും പുറത്ത് വിപണിയിൽ പിന്നെ പാക്കറ്റിന് പുറത്ത് അത് കഴിച്ചുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കരുതെന്ന് പറയുന്ന ഒരു സ്ഥിതി നമുക്കറിയാം. അപ്പോൾ തീർച്ചയായും അതൊക്കെ ഒരുതരം കെമിക്കൽസ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുള്ളതാണ്. ഇനി ഇതിനകത്ത് എടുത്തു പറയാനുള്ള കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞു കഫ് എക്സ്പെക്ട്രൻറ്റും കഫ് സപ്രസൻറ്റും എവിടെയാണ് എക്സ്പെക്ട്രൻറ്റ് കൊടുക്കേണ്ടത്, എവിടെയാണ് സപ്രസൻറ്റ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞതുപോലെ ഇനി ഇതൊന്നുമല്ലാതെ തന്നെ ഗ്യാസ്ട്രിക് കഫ് എന്ന മറ്റൊരു സ്ഥിതി വിശേഷമുണ്ട്. ഗ്യാസ്ട്രിക് നമ്മുടെ ഈ വയറ്റിലുണ്ടായിരിക്കുന്ന ദഹനേന്ദ്രിയ വ്യവസ്ഥയിലുണ്ടാക്കുന്ന ചില ആസിഡ് സെക്രീഷൻസ് ഒരുപക്ഷെ നമ്മൾ മുകളിലോട്ടൊന്ന് റീഗർജിറ്റ് ചെയ്ത് തള്ളി വരികയും ഒരു റിഫ്ലക്സ് ആക്ഷൻ വഴി വരികയും നെഞ്ചരിപ്പോട് വരികയും അതിനോടൊപ്പം വരുന്ന ചുമയോട് കൂടിയ ചുമ വരാമെന്നുള്ളതാണ്. ഈ ചുമയ്ക്ക് പോലും സത്യം പറഞ്ഞാൽ പലരും സാധാരണ രീതിക്ക് കഫ് സിറപ്പ് വാങ്ങി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം ഉടനെ കിടക്കാതിരിക്കുക, അല്ലെങ്കിൽ അമിതമായ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കണമെങ്കിൽ അവിടെ യഥാർത്ഥത്തിൽ കഴിക്കാനുള്ളത് ദഹന വ്യവസ്ഥയ്ക്ക് തകരാറായ അത്തരം കാര്യങ്ങൾ പരിഹരിക്കുകയും നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ പ്രയോജനം തരത്തക്ക രീതിക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഗട്ട് ബാക്ടീരിയ, കുടലിനകത്ത് ഞാൻ ഇതിനു മുമ്പ് വീടുകളിൽ പറഞ്ഞിട്ടുള്ള ലക്ഷക്കണക്കിന് നല്ല ബാക്ടീരിയകളുണ്ട്. അത്തരം നല്ല ബാക്ടീരിയകളെ കൂടുതൽ വളർത്തുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സഹായിക്കുന്ന തരത്തിലുള്ള ആഹാരവും ബാക്കി അത്തരം കാര്യങ്ങൾ അനുവർത്തിച്ച് പോയി കഴിഞ്ഞാൽ ദഹനേന്ദ്രിയ വ്യവസ്ഥയിൽ കുടലിൻ്റെ ശക്തിക്ക് അല്ലെങ്കിൽ ആരോഗ്യം വർദ്ധിക്കുകയും നമുക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഗ്യാസ്ട്രിക് കഫ് എന്ന് പറയുന്ന ഈ റിഫ്ലക്സ് ഇതുകൊണ്ടുണ്ടാകുന്ന ഗ്യാസ്ട്രിക് കഫിന് പോലും സാധാരണ കുടിച്ചെന്ന് ഒരു സിറപ്പ് വാങ്ങി കുടിക്കുന്ന ഒരു രീതിയുണ്ട്. ഇതും സൂക്ഷ്മമായ വ്യക്തമായ ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ എന്തു തന്നെയാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞു, ചില ചുമ അല്ലെങ്കിൽ ശ്വാസം മുട്ട ചില കാര്യങ്ങൾ തീർച്ചയായും നമ്മുടെ ഡോക്ടറുടെ കുറിവ് കാണേണ്ടതുണ്ട്, അത് കണ്ട് ചികിത്സിക്കേണ്ടതുണ്ട്. പിന്നെ മുൻകാലങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു ഡോക്ടർ ഒരു കുറിപ്പടി തന്നാൽ ആ കുറിപ്പടി മാത്രം വെച്ചുകൊണ്ട് വീണ്ടും മരുന്ന് വാങ്ങി ഡൈഎത്തിലിൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന ഈ സാധനം അത് ഒരു യൂണിവേഴ്സൽ സോൾവെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. യൂണിവേഴ്സൽ സോൾവെൻ്റ് ആയിരിക്കുന്ന ഈ സാധനം ആണ് നമ്മൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മുടെ ദോഷം ഡൈകളിൽ ചേർക്കാറുണ്ടെന്നാണ് ഡൈകളിൽ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു രാസപദാർത്ഥമാണ്, ഒരു സാധനമാണ്. ഇതാണ് നമ്മുടെ കഫ് സിറപ്പുകളിൽ കലർന്ന് നമ്മുടെ കുട്ടികളുടെ ജീവൻ അപഹരിച്ചു എന്നുള്ളതാണ്. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും നമുക്ക് വീട്ടിൽ വെച്ച് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ആ രീതിക്ക് പരിഹരിക്കാൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ നിങ്ങൾ കാണിക്കണം. അല്ലെങ്കിൽ അമിതമായ കഫ് സിറപ്പിൻ്റെ ഉപയോഗം ഇതുകൊണ്ടെങ്കിലും അവസാനിപ്പിക്കണം. സാധാരണ ഒരു വാർത്ത വന്നു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം ജനം മറന്നു പോകാറാണ് ഉള്ളത്. പക്ഷേ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടി ബോധവാന്മാരായിരിക്കണം എന്ന് മാത്രം
പറഞ്ഞുകൊണ്ട് ഇത് നിർത്തുകയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. താങ്ക് യു.